മഞ്ഞുതടാകം പൊട്ടിത്തെറിച്ച് പ്രളയം സംഭവിക്കാം. 50 ലക്ഷം ഇന്ത്യ പാക് ജനത അപകടത്തിലെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇന്ത്യയിലും പാകിസ്ഥാനിലും ഉണ്ടായ പ്രളയക്കെടുതിയിൽ ആൾനാശം ഉൾപ്പെടെ കനത്ത നാശനഷ്ടമാണുണ്ടായത്. എന്നാൽ ഇതൊരു തുടക്കം മാത്രമാണെന്നും കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് മഞ്ഞുതടാകങ്ങളിൽ നിന്നുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിൽ ഇരു രാജ്യങ്ങളിലുമായി താമസിക്കുന്ന 50 ലക്ഷം പേർ അപകടത്തിലാണെന്നും പഠന റിപ്പോർട്ട്. ലോകക്കണക്കിൽ 15 മില്യൺ ആളുകളുടെ ജീവൻ അപകടത്തിലാണെന്നാണ് വിവരം. നേച്ചർ കമ്മ്യൂണിക്കേഷൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ന്യൂകാസ് സർവകലാശാലയുടെ പഠന റിപ്പോർട്ടിലാണ് വിവരങ്ങൾ. കാലാവസ്ഥാ വ്യതിയാനമാണ് മഞ്ഞുതടാകത്തിന്റെ തകർച്ചയിലേക്ക് നയിക്കുന്നത്. ന്യൂകാസ് സർവകലാശാലയിൽ നിന്നുള്ള സംഘം 1089 മഞ്ഞുതടാകങ്ങളും അതിന്റെ 50 കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ജനസംഖ്യയും പരിശോധിച്ചു. പ്രധാനമായും ഇന്ത്യ, പാകിസ്ഥാൻ, പെറു, ചൈന എന്നീ രാജ്യങ്ങളായിരിക്കും ഇതിന്റെ പ്രത്യാഘാതം നേരിടാൻ പോകുന്നത്. പാകിസ്ഥാനിലും ഇന്ത്യയിലുമായി താമസിക്കുന്ന 5 മില്യൺ ആളുകളെ ഇത് ബാധിക്കും. ഇത് ഏത് സമയത്തും സംഭവിക്കാം. പക്ഷേ എപ്പോൾ സംഭവിക്കുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ സാധിക്കില്ല എന്നതാണ് ഏറ്റവും വലിയ അപകടമെന്നും വിദഗ്ധർ പറയുന്നു. അതേസമയം കാലാവസ്ഥാ വ്യതിയാനം ഭൂമിയിലെ മഞ്ഞുപാളികളിലെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നത് ഗവേഷകർ ദിനം പ്രതി എന്ന വണ്ണം ആവർത്തിക്കുന്ന കാര്യമാണ്. ആഗോളതാപനം നിലവിലെ സ്ഥിതിയിൽ തുടർന്നാൽ ഈ നൂറ്റാണ്ടിന്റെ അവസാനമാകുമ്പോഴേക്കും ഭൂമിയിലെ മഞ്ഞുപാളികളിൽ പകുതിയോളം അപ്രത്യക്ഷമാകുമെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഇനിയെങ്കിലും ആഗോളതാപനത്തെ നിയന്ത്രിക്കാനുള്ള നടപടികൾ ശക്തമാക്കിയാൽ ശേഷിക്കുന്ന മഞ്ഞുപാളികളെങ്കിലും സംരക്ഷിക്കാനാകുമെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. മഞ്ഞുപാളികളിലെ താരതമ്യേന വലിപ്പം കുറഞ്ഞവയാകും ആദ്യം ഉരുകിയൊലിച്ച് അപ്രത്യക്ഷമാകുക എന്നത് ഗവേഷകർ പറയുന്നു. ലോകത്തെ നിലവിലുള്ള 2.25 ലക്ഷത്തോളം വരുന്ന ചെറുതും വലുതുമായ മഞ്ഞുപാളികളുടെ നിലവിലെ സ്ഥിതി പരിശോധിച്ച ശേഷമാണ് ഇപ്പോഴത്തെ നിഗമനത്തിലേക്ക് നയിച്ച റിപ്പോർട്ട് ഗവേഷകർ തയ്യാറാക്കിയത്. സയൻസ് ശാസ്ത്രമാസികയിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ ഗവേഷകർ ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും അല്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതത്തെക്കുറിച്ചും വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. മഞ്ഞുപാളികളുടെ സംരക്ഷണത്തിനുള്ള നയരൂപീകരണത്തെ സഹായിക്കുന്നതിനായി താപനില വർധനവിന്റെ ഓരോ ഘട്ടത്തിലും മഞ്ഞുപാളികളുടെ അളവിലുണ്ടാകുന്ന കുറവ് എത്രയാണെന്നും ഗവേഷകരുടെ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. 1.5 ഡിഗ്രി സെൽഷ്യസ് മുതൽ 2, 3 എന്നിങ്ങനെ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ആഗോള താപനമുണ്ടായാൽ ഇത് മഞ്ഞുപാളികളെ എങ്ങനെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഓരോ അളവ് താപനിലവ് വർദ്ധിക്കുന്തോറും മഞ്ഞുരുകലിന്റെ തോതും വർദ്ധിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. ഇതിനെ തന്നെ മറ്റൊരു തരത്തിൽ ചിന്തിച്ചാൽ താപനിലയുടെ വർധനവ് എത്രമാത്രം നിയന്ത്രിക്കാൻ കഴിയുമോ അത്രത്തോളം മഞ്ഞുപാളികൾ ഭൂമിയിൽ ശേഷിക്കും. ഈ കാഴ്ചപ്പാടാണ് നയരൂപീകരണത്തിനായി സഹായിക്കുക. നിലവിലെ അവസ്ഥ തുടർന്നാൽ മഞ്ഞുപാളികളുടെ ഉരുകൽ സ്വാഭാവികമായും കടൽ ജലനിരപ്പ് ഉയരുന്നതിനു കാരണമാകും. ഇതോടെ തീരപ്രദേശങ്ങൾ ക്രമേണ വെള്ളത്തിനടിയിലാകും. കൂടാതെ ലോകത്തെ ശുദ്ധജല സ്രോതസ്സുകളെയും ഈ ജലനിരപ്പ് ഉയരുന്നത് പ്രതിസന്ധിയിലാക്കും. ന്യൂസ് ഡെസ്ക് കേരള കൗമുദി.